Hello guys, welcome back to my channel. Appa nammal inna video nu vacha adipoli thrilling aayittulla food video aanu. Appa naan kore naalayittu video nu idunnillarun. Ende video ka valare limit aanu. Appa video ka maduppaanu. Pottana siri seena padikkunnodu seena aayittonu kondu povunna video nu angane cheyyarilla. Appa innathe video nu vacha oru special video aanu vacha adipoli aayittulla sandwich engane veetil undakkananu. Nu vacha moone moone item maatrana. Korachi nammala vegetables um pinne oru mottayum pinne bread maatram undengi namukku adipoli aayittu വീട്ടിൽ തന്നെ സാൻഡ്വിച്ച് ഉണ്ടാക്കാം. അപ്പൊ നിങ്ങൾ ഞങ്ങൾ ചാനൽ ഇഷ്ടപ്പെടണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ കണ്ടുകഴിയുമ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോ ഇതേപോലുള്ള അടുത്തടുത്ത അടിപൊളി വീഡിയോ കാണാൻ വേണ്ടി ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം ബെല്ലൈക്കനെ ഇടിച്ചു പൊട്ടിച്ചാൽ ഞങ്ങൾ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കണം. ഇങ്ങനെ വീട്ടിലേക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ നമ്മള് മുട്ട ഓംലൈറ്റ് ചെയ്തത് 4 പീസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് ആവശ്യം ആദ്യം. പിന്നെ നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ആവശ്യമുണ്ട്. അതെല്ലാം നമ്മൾ നല്ല രീതിയിൽ കട്ട് ചെയ്ത് വെക്കണം. ഏറ്റവും ചെറുതായിട്ട് വെക്കണം. നമ്മൾ ഒരുപാട് വേവിക്കാത്തതുകൊണ്ട് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് വെക്കണം. നമ്മളിവിടെ നമുക്ക് 4 സെറ്റ് 4 എണ്ണം ആണ് നമ്മളിവിടെ ഉണ്ടാക്കാം. ഇതിനുവേണ്ടി 8 ബ്രെഡ് ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ടൊമാറ്റോ സോസ് വേണം. പിന്നെ ചില്ലി സോസ് ഉള്ളവർക്ക് അതും എടുക്കാം. നമുക്ക് ബ്രെഡ് നല്ല രീതിയിൽ നമുക്ക് 8 ബ്രെഡ് നമുക്ക് ഇങ്ങനെ അടുക്കി വെക്കാം. ഇപ്പോൾ നമുക്ക് നമ്മുടെ മയോനൈസ് തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം. മയോനൈസ് നമുക്ക് ഓരോ സ്പൂൺ വെച്ച് ഉണ്ടാക്കേണ്ട. പിന്നെ മയോനൈസ് ഉണ്ടാക്കേണ്ട വീഡിയോ മയോനൈസ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മയോനൈസ് നമുക്ക് 1 സ്പൂൺ വീതം നമ്മൾ 8 എണ്ണത്തിലും വെക്കണം. 2 സൈഡിലും വെച്ചാലേ ടേസ്റ്റ് നല്ല ഒരേപോലെ നല്ല അടിപൊളി ടേസ്റ്റ് വരത്തുള്ളൂ. ഓരോ സ്പൂൺ മയോനൈസ് വെച്ച് കൊടുത്തു. പിന്നെ നമുക്ക് നല്ല ടൊമാറ്റോ സോസ് അതല്പം മതി. 2 കിലോ വെക്കുന്ന 2 കിലോ കൂടാകുമ്പോൾ 1 സ്പൂൺ വീതം വരും ടൊമാറ്റോ സോസ്. പിന്നെ ചില്ലി സോസ് ഉണ്ട്, അതും നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യാം. അപ്പോൾ നല്ല ഇച്ചിരി എരിവൊക്കെ ആവശ്യമുള്ളവർക്ക് മാത്രം ചില്ലി സോസും കൂടെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ബ്രെഡിനകത്ത് നമ്മൾ മയോനൈസും നമ്മുടെ സോസും വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മളിപ്പോൾ ജാമൊക്കെ തേക്കുന്നതാണെങ്കിൽ നല്ല രീതിയിൽ ഫുള്ള് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നാലും ടേസ്റ്റ് എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ കിടത്തുള്ളു. പിന്നെ നമ്മുടെ മുട്ട പൊരിച്ചു വെച്ചിരിക്കുന്നത് നമ്മൾ 4 പീസിൽ മാത്രം നമ്മൾ മുട്ട വെച്ചാൽ മതി. ഒരെണ്ണം നമ്മൾ ഫോൾഡ് ചെയ്യുന്നുണ്ട്. 4 പീസിൽ മാത്രം നമ്മുടെ മുട്ട പൊരിച്ചത് വെച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിപ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് നമ്മുടെ വെജിറ്റബിൾസ് വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ക്യാരറ്റ് ആണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ചെറുതായിട്ട് ക്യാരറ്റ് അരിഞ്ഞ് വെക്കാള്. നമ്മൾ എല്ലാത്തിലും 2 ക്യാരറ്റ് 3 ക്യാരറ്റ് വീതം വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അടുത്ത് നമ്മുടെ കുക്കുംബറാണ്. അതും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. കുക്കുംബർ കൂടുതൽ വെച്ചിട്ടുണ്ട്. കുക്കുംബർ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. കുക്കുംബർ ഇഷ്ടമുള്ളവർക്ക് കൂടുതലൊക്കെ വെക്കാം. അപ്പോൾ അവരവരുടെ ഇഷ്ടം അങ്ങനെ കാണും. ഇപ്പോൾ നമ്മൾ കുക്കുംബർ നമ്മൾ 3 എണ്ണം വീതം വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. അതിന് ഇപ്പോൾ നമ്മൾ എല്ലാത്തിലും വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം 4 മണിക്കൊക്കെ ഉണ്ടാക്കാൻ തിന്നാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇപ്പോൾ കടയിൽ നിന്ന് മേടിക്കാതിരിക്കുന്നതാണ്. നല്ല കൊറോണ ഒക്കെ ആയതുകൊണ്ട് ഇപ്പോൾ നമുക്ക് എല്ലാത്തിലും നല്ല രീതിയിൽ നമ്മളിപ്പം വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 4 പീസിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. 4 പീസ് നമുക്ക് ഫോൾഡ് ചെയ്യേണ്ട, അതിനകത്തൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ 4 പീസിൽ നമുക്ക് നല്ല ഫ്രഞ്ച് ഫ്രൈസ് നമ്മളിപ്പോൾ കിഴങ്ങ് നമ്മൾ പുഴുങ്ങിയതിന് ശേഷം അത് ഫ്രൈ ചെയ്തതാണ് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ്. അത് നമുക്ക് 4 എണ്ണത്തിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഫ്രഞ്ച് ഫ്രൈസ് ഇഷ്ടമുള്ള കൂടുതലൊക്കെ വെക്കാം. പിന്നെ നമ്മളെ ഉള്ളി അരിഞ്ഞത് അത് വേണമെങ്കിൽ വെച്ചാൽ ഒരു ഉള്ളിയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് വേണ്ടി മാത്രം വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് ഓപ്ഷനാണ് ഉള്ളിയുടെ കാര്യം. ഉള്ളി വെച്ചാൽ നല്ല ടേസ്റ്റിയാണ്. ഞാൻ ഉള്ളിയൊക്കെ വെച്ച് ഞാൻ അങ്ങനെയുള്ള നല്ല രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ തക്കാളി നമ്മൾ വട്ടത്തിലരിഞ്ഞാണ്. അത് നമുക്ക് എല്ലാത്തിലും ഓരോന്ന് വെച്ച് കൊടുക്കാം. തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് വെക്കണ്ട ഏട്ടാ. ചിലവർക്കൊന്നും തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവരായിരിക്കും കൂടുതലും ആളുകൾ. ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർ മാത്രം വെക്കാം. നമുക്ക് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. എന്ന് വെച്ചാൽ നമ്മുടെ ബ്രെഡ് നമ്മുടെ സാൻഡ്വിച്ചിൻ്റെ ആ ബ്രെഡ് ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്യണം. ഇപ്പോൾ നമുക്ക് നമ്മുടെ ബ്രെഡിൻ്റെ പുറത്തുകൊണ്ട് മറ്റൊരു പീസും കൂടെ വെച്ച് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ ലെയർ ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും വീഡിയോയിൽ. നല്ല രീതിയിൽ വെച്ച് കൊടുക്കാം. ശേഷം നമ്മുടെ ഇതിനകത്ത് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണം. നെയ്യ് ആഡ് ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് ആ മൊരിഞ്ഞൊന്ന് കിട്ടാൻ വേണ്ടിയാണ്. മൊരിഞ്ഞുമ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മുടെ സാൻഡ്വിച്ച് കഴിക്കാൻ. ഇതെല്ലാവരും പരീക്ഷിച്ച് നോക്കണം. ഇപ്പം വീട്ടിലൊക്കെ ഇരിക്കുന്ന അപ്പം പിള്ളേരൊക്കെ സ്കൂളിൽ പോകാത്തതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. ഇപ്പോൾ വെളിയിലൊന്നും പോയി കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അല്ലെങ്കിൽ സ്കൂളിൽ കിട്ടുന്ന നമുക്ക് കഴിക്കാനൊക്കെ മിക്ക കടകളും കാണും.
അപ്പം അങ്ങനെ പറഞ്ഞില്ല, തിരിച്ചിടണം. മൊരിഞ്ഞാവുന്നൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ മൊരിഞ്ഞാണ്, നല്ല ടേസ്റ്റ്. അങ്ങനെ നമുക്ക് നാലെണ്ണവും നമുക്ക് മൊരിച്ചെടുക്കാം. എല്ലാവർക്കും ഇത് ഉണ്ടാക്കേണ്ട വിധം മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷെ ഞങ്ങൾക്ക് തിന്നുന്നൊന്നും കാണിക്കാൻ പറ്റില്ല, ആ സമയത്ത് തന്നെ കറണ്ട് പോയി, അതുകൊണ്ടൊന്നും പറ്റിയില്ല. പിന്നെ നിങ്ങൾ ഇത് എല്ലാവരും പരീക്ഷിച്ച് നോക്കണം, നല്ല റേറ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഈ ഇതുപോലുള്ള അടുത്തടി അടിപൊളി വീഡിയോകൾ കാണണമെങ്കിൽ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം ബെല്ലേക്കും ഇടിച്ചു പൊട്ടിച്ചാൽ ഞങ്ങൾ ഈ വീഡിയോ. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാനും ഇനി ഇതുപോലുള്ള അടുത്ത വീഡിയോ ഉണ്ടെങ്കിൽ I am going to that.